फ्रेंड्स वेलकम बैक टू माय चैनल इट्स मी अदी योर बड़ी फुल लर्निंग फ्रेंड्स टुडे वी आर गोइंग टू लर्न द फर्स्ट यूनिट ऑफ सेवेंथ स्टैंडर्ड सोशल साइंस यूरोप इन ट्रांजिशन एंड इफ यू आर न्यू टू माय चैनल प्लीज डू सब्सक्राइब लाइक एंड शेयर लेट्स गेट इन टू द क्लास इन द फर्स्ट पेज वी कैन सी अ पिक्चर राइट व्हाट इज इट दिस इज अ हिस्टोरिकल मॉन्यूमेंट हैव यू एवर सीन दिस बिफोर We might have been familiar with these things, right? We must have seen this on books related to historical monuments and such. Do you know the name of this historical monument? This is Hagia Sophia. Let's read a description about Hagia Sophia. This is Hagia Sophia, one of the important monuments in the history of the world. It was built in the 6th century AD. Now it is preserved as a history museum in Turkey. It is the epitome of the architectural splendors of Constantinople, a city rich in historical monuments. Do you know the importance of Constantinople in the history of the world? This is Hagia Sophia. It is a very important historical monument in the world. Do you know when was it built? It was built in the 6th century AD. ഹഗിയ സോഫിയ ഒരു ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻ്റാണ് നമ്മുടെ ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു വളരെ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻ്റാണ് ഹഗിയ സോഫിയ അത് 6th century AD നിർമ്മിച്ചത് നൗ ഇറ്റ് ഈസ് പ്രിസേർവ്ഡ് ആസ് എ ഹിസ്റ്ററി മ്യൂസിയം ഇൻ ടർക്കി ഇപ്പോൾ ടർക്കിയിലെ ഒരു ഹിസ്റ്ററി മ്യൂസിയം ആയിട്ട് ഹഗിയ സോഫിയനെ പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇറ്റ് ഈസ് പ്രിസേർവ്ഡ് ആസ് എ ഹിസ്റ്ററി മ്യൂസിയം ഇൻ ടർക്കി It is the epitome of the architectural splendors of Constantinople, a city rich in historical monument. Constantinople is a city rich in historical monuments. And Hagia Sophia is a perfect example or an epitome of the architectural splendors visible there. Constantinople എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ്സ് ആയിട്ട് റിച്ച് ആയിട്ടുള്ളൊരു കൺട്രിയാണ് അപ്പോൾ ഈ കോൺസ്റ്റാൻറ്റിനോപ്പിളിലുള്ള ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ്സ് നമുക്കൊരു പെർഫെക്റ്റ് എക്സാമ്പിളായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് എന്താണ് ഏറ്റവും ആദ്യം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻ്റാണ് ഹഗിയ സോഫിയ ഡു യു നോ ദ ഇമ്പോർട്ടൻസ് ഓഫ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ ഇൻ ദ ഹിസ്റ്ററി ഓഫ് ദ വേൾഡ് ലെറ്റ്സ് ലുക്ക് മോർ അബൌട്ട് ഇറ്റ് ലുക്ക് അറ്റ് ദിസ് മാപ്പ് കെൻ യു ലൊക്കേറ്റ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ ഇൻ ദിസ് മാപ്പ് First of all, what all are the things that you can see in this map? Yes, we can see two oceans, right? That is the Black Sea and the Mediterranean Sea. And can you see any kind of continents here? Yes, there is Europe and Asia. There is Europe and Asia in this map. It is visible in this map. And where is Constantinople? Yes, it is marked as a black dot at the very end of Europe. ഈ മാപ്പിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും കോൺസ്റ്റാൻറ്റിനോപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കോണ്ടിനെൻസിൻ്റെയും നടുവിലാണ് അതായത് യൂറോപ്പിൻ്റെയും ഏഷ്യൻ്റെയും നടുവിലാണ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്നത് അങ്ങനെയുള്ള ഒരേ ഒരു സ്ഥലമാണ് ഈ ലോകത്തെ തന്നെ ഒരേ ഒരു സ്ഥലമാണ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ കോൺസ്റ്റാൻറ്റിനോപ്പിൾ ദ പ്രസൻറ്റ് ഇസ്താൻബുൾ ദ എർസ്റ്റ്വൈൽ ക്യാപിറ്റൽ ഓഫ് ദ ഈസ്റ്റേൺ റോമൻ എംപയർ ഹാസ് എ യുണീക് പ്ലേസ് ഇൻ ദ ഹിസ്റ്ററി ഓഫ് ദ വേൾഡ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ ഓർ ദ പ്രസൻറ്റ് ഇസ്താൻബുൾ is the capital is the erstwhile capital of the eastern roman empire constantinople inde pudhiya peru adinde oru new name aanu istanbul ippa nammal constantinople ne istanbul ennaanu parayunnathu it was the erstwhile capital of the eastern roman empire pandu kaalathe eastern roman empire inde capital aayirunnu constantinople do you know what were the features of constantinople We can name one feature that is it was the erstwhile capital of the Eastern Roman Empire. Is there any other features of Constantinople? Let's see. Center of knowledge, a board of scholars and a treasure trove of scholarly texts, gateway from Asia to Europe. Constantinople or Istanbul was a center of knowledge. വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു കോൺസ്റ്റാൻറ്റിനോപ്പിൾ അന്ന് ഇറ്റ് വാസ് എ സെൻറ്റർ ഓഫ് നോളജ് ദെൻ ഇസ് എ ബോർഡ് ഓഫ് സ്കോളേഴ്സ് ആൻഡ് എ ട്രഷർ ട്രോഫ് ഓഫ് സ്കോളർലി ടെക്സ്റ്റ് ആസ് വി ടോൾഡ് ഇറ്റ് വാസ് ദ സെൻറ്റർ ഓഫ് നോളജ് ദ വുഡ് ബി പ്രൊബബ്ലി എ ലോട്ട് ഓഫ് സ്കോളേഴ്സ് ടു റൈറ്റ്
There was many scholars, and their texts, the books and texts that they wrote were also preserved there. So there was a lot of scholars and their scholarly texts. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെൻറ്റർ ഓഫ് നോളജ് എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്തായാലും ഒരുപാട് പണ്ഡിതന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെഴുതിയ കാര്യങ്ങളും എന്താണ് ബുക്സും ടെക്സ്റ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ ഒരു ട്രഷർ ട്രോവ് ഓഫ് സ്കോളേഴ്സ് ആൻഡ് സ്കോളർലി ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ഗേറ്റ് വേ ഫ്രം ഏഷ്യ ടു യൂറോപ്പ്. വൈൽ വി ഒബ്സർവ് ദ മാപ്പ് വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് യൂറോപ്പ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ ഇസ് ലൊക്കേറ്റഡ് അറ്റ് ദ വെരി എൻഡ് ഓഫ് യൂറോപ്പ് ആൻഡ് നിയർ ടു ഏഷ്യ, റൈറ്റ്? So, people from Asia can come directly to Europe through Constantinople. Constantinople, continents in Adela and the Parnalo. Upper Asia in the Verna Verka and another gateway, I don't know, Constantinople. Constantinople was the gateway from Asia to Europe. When the Turks conquered Constantinople in 1453, it resulted in the fall of the centuries old Eastern Roman Empire. In 1453, the Turks conquered Constantinople, and because of that, the old centuries, that times, Eastern Roman Empire fell apart. 1453, Constantinople na Turks kidadakkiyana cheynathu. Appa aa time la oru kaaranam kondu aa kaalath undayirna Eastern Roman Empire thagarnu. Consequently, scholars, artists and writers fled from Constantinople to nearby areas in great numbers. Many of them migrated to Italy. ഇതുകൊണ്ട് തന്നെ സ്കോളേഴ്സ്, ആർട്ടിസ്റ്റ്, റൈറ്റേഴ്സ് ഇങ്ങനെയുള്ള ഈ ഒരു ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിലേക്കും എന്താണ് ഫ്ലഡ് ചെയ്തു, പല അടുത്തുള്ള സ്ഥലങ്ങളിലേക്കും പോയി. ഇവിടെ കോൺസ്റ്റാൻറ്റിനോപ്പിളിൽ നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ അവർ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഫ്ലഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ കുറേ ആൾക്കാർ, ഒരു വലിയ ഹ്യൂജ് നമ്പറിൽ തന്നെ പല ആൾക്കാരും ഇറ്റലിയിലേക്കാണ് പോയത്. കോൺസിക്വൻ്റ്ലി ദ സ്കോളേഴ്സ്, റൈറ്റേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് ഫ്ലഡ് ടു നിയർ ബൈ ഏരിയാസ് ആൻഡ് മെനി ഓഫ് ദെം മൈഗ്രേറ്റഡ് ടു ഇറ്റലി ബിക്കോസ് ഓഫ് ദിസ്. വാട്ട് മേ ബി ദ റീസൺ ഫോർ ദെം ടു മൈഗ്രേറ്റ് ടു ഇറ്റലി? ഡു യു ഹാവ് എനി ഐഡിയ? ലെറ്റ്സ് ലുക്ക്. ഇറ്റലി വാസ് എ കൺട്രി ദറ്റ് അപ്ഹെൽഡ് ദ റിച്ച് ഗ്രെഗോ റോമൻ ട്രഡീഷൻ. The rich Italian traders were the patrons of art, literature and culture. These traders were keen to preserve the historical and cultural heritage. Italy was a country that supported the rich Greco and Roman tradition. Greco-Roman tradition ne support edirna oru country aayirunnu Italy. Avidutha traders avide undayirna kala, sahithyam, samskaram ivayokke prosahipichirunnu. The traders here were able to preserve the historical and cultural heritage. ഇവിടെ ഉണ്ടായിരുന്ന ട്രേഡേഴ്സ് സാംസ്കാരിക പൈതൃകങ്ങളൊക്കെ കാത്തു സംരക്ഷിക്കാൻ തൽപരരായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇറ്റലിയിലേക്ക് ഇവരെല്ലാം മൈഗ്രേറ്റ് ചെയ്തിരുന്നത്. ഹെൻസ് ദ ഇറ്റാലിയൻ സിറ്റീസ് ഫാദർ തിങ്കിങ് ആൻഡ് എൻകറേജ് ദ സ്പിരിറ്റ് ഓഫ് ലേണിംഗ് അമംഗ് ദ ഇമിഗ്രൻറ്റ് സ്കോളേഴ്സ്. From the immigrant scholars, the Italian people, the people on the Italian cities, start to think about learning more things from those scholars. ഇത്രയും പണ്ഡിതന്മാരൊക്കെ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് അവരുടെ ഇറ്റാലിയൻ സിറ്റീസിലുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്നും കുറേ അറിവുകൾ സമ്പാദിച്ചു. By the end of the 13th century, the Renaissance, which began in Italy, flourished and spread to other nations. On the end of 13th century, by the end of the 13th century, a renaissance came to happen. ആ ഒരു റിനൈസൻസ് എന്ന് പറഞ്ഞ ആ ഒരു കാര്യം എന്താണ് മറ്റുള്ള രാജ്യങ്ങളിലേക്കോ മറ്റുള്ള നേഷൻസിലേക്കൊക്കെ ഇറ്റലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അവിടെ നിന്നൊക്കെ മറ്റുള്ള നേഷൻസിലേക്കൊക്കെ ഫ്ലറിഷ് ചെയ്യാൻ തുടങ്ങി, സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. സോ വി ആർ ഗോയിങ് ടു ലേൺ അബൌട്ട് ദ റിനൈസൻസ്. ഇൻ ദ മിഡീവൽ പീരീഡ്, ദ ആർട്ട്, ലിറ്ററേച്ചർ ആൻഡ് ഹിസ്റ്ററി വാസ് ബേസ്ഡ് ഓൺ റിലീജിയസ് ഐഡിയോളജി. മിഡീവൽ പീരീഡിൽ അവിടെ ഉണ്ടായിരുന്ന ആർട്ട്, ലിറ്ററേച്ചർ ആൻഡ് ഹിസ്റ്ററി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിലീജിയസ് ആയിട്ടുള്ള മതപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ആൻഡ് ദ ലാംഗ്വേജ് ദ യൂസ്ഡ് ഫോർ ടെക്സ്റ്റ് ആൻഡ് ലിറ്ററേച്ചർ വേർ ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ. ആ കാലത്ത് എന്താണ് ഗ്രീക്ക്, ലാറ്റിൻ ലാംഗ്വേജസ് ആയിരുന്നു അവരുടെ ടെക്സ്റ്റിനൊക്കെ അവർ യൂസ് ചെയ്തിരുന്നത്. വൈ? ബിക്കോസ് ദേ കൺസിഡേർഡ് ഇറ്റ് ആസ് എ ലൈറ്റ് ആൻഡ് സ്കോളർലി.
ആ ഒരു ലാംഗ്വേജസ് എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ കൂടുതൽ എലൈറ്റും സ്കോളർലി ആയിട്ടത് കണ്ടു. കുറേ നല്ല ഒരു കുറച്ചും കൂടി സ്കോളർലി ആയിട്ട് അവർ കണ്ടതുകൊണ്ട് തന്നെ ഗ്രീക്കും ലാറ്റിൻ ഇങ്ങനത്തെ ഉള്ള ലാംഗ്വേജസ് ആയിരുന്നു അവർ കൂടുതലും യൂസ് ചെയ്തത്. ബൈ ദ ഡോൺ ഓഫ് ദ 13th സെഞ്ചുറി ലാറ്റിൻ ആൻഡ് ഗ്രീക്ക് ഗേവ് വേ ടു റീജിയണൽ ലാംഗ്വേജസ് ലൈക്ക് ഇംഗ്ലീഷ്, സ്പാനിഷ് ആൻഡ് ഫ്രഞ്ച്. At the end, by the dawn of the 13th century, the languages like Greek and Latin gave way to regional languages like English, French and Spanish. 13th century in the avasanam aayappothekkum ee Greek, Latin enginella scholarly aayittu avaru consider cheytha languages okke maarittu regional aayittu oru saadhaara aalukku manasilaavunna reethiyilulla English, Spanish, French inginella languages lekkokke maari. The writers of this period adopted the life of the common man as the central theme of their works. As we told before, we knew that they used religious ideology as their main theme. But at the end of 13th century, they started to use the main theme of their work as the life of the common man. അവരൊരു 13th സെഞ്ചുറീൻ്റെ അവസാനമായപ്പോഴത്തേക്കും അവരുടെ ഒരു മെയിൻ തീമായിട്ട് അവരുടെ കോൺസെപ്റ്റ്സിൻ്റെയൊക്കെ മെയിൻ തീമായിട്ട് എന്ത് യൂസ് ചെയ്തു, ഒരു സാധാ ഒരു മനുഷ്യൻ്റെ ലൈഫ്, ഒരു കോമൺ മാൻ്റെ ലൈഫായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനത്തെ വർക്ക്സൊക്കെ ചെയ്യാൻ തുടങ്ങി. ദ ലിറ്ററേച്ചർ ഓഫ് ദിസ് പീരീഡ് വാസ് നോ ലോങ്ങർ കൺഫൈൻഡ് ടു റിലീജിയൻ ആൻഡ് ഫിലോസഫി ബട്ട് ഗേവ് വേ ടു തീംസ് ദാറ്റ് ഡെപിക്റ്റഡ് ഡൈവേഴ്സ് ആസ്പെക്ട്സ് ഓഫ് ഹ്യൂമൻ ലൈഫ്. After that, the literature was no longer based on religious ideology and philosophy. They all gave way to life of the common man. ആ ഒരു കാലമായപ്പോഴത്തേക്കും ലിറ്ററേച്ചർ എന്താണ് റിലീജിയസ് മതപരമായ കാര്യങ്ങളും ഫിലോസഫി ഒന്നും ആയിട്ട് ബേസ് ചെയ്തിട്ടല്ലായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഹ്യൂമൻ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ എന്താണ് ഡൈവേഴ്സ് ആസ്പെക്ട്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു ഹ്യൂമൻ ലൈഫുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും വേറെ വേറെ എന്താണ് ഡൈവേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. ആൻഡ് ലൈക്ക് ദിസ് അതർ ഫോംസ് ഓഫ് ആർട്ട്, സ്കൾപ്ചർ ആൻഡ് പെയിൻറ്റിങ് ഓൾസോ ഗേവ് വേ ടു സച്ച് കൈൻഡ് ഓഫ് ചേഞ്ചസ്. അങ്ങനെ ആയപ്പോൾ തന്നെ ആർട്ട്, പെയിൻറ്റിങ്, സ്കൾപ്ചർ ഇങ്ങനെയുള്ള ഫീൽഡിലൊക്കെ ആൾക്കാരൊക്കെ എന്താണ് ഹ്യൂമൻ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ ഒക്കെ വന്നു. അപ്പോൾ സിമിലർ ആയിട്ടുള്ള ചേഞ്ചസ് ഒക്കെ നമുക്ക് കാണപ്പെടാൻ തുടങ്ങി. ദ വിഷൻ പ്രൈമർലി കൺസേൺഡ് വിത്ത് ദ വേരിയസ് ആസ്പെക്ട്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് ഇസ് നോൺ ആസ് ഹ്യൂമനിസം. ദ വിഷൻ ദാറ്റ് ഇസ് മോസ്റ്റ്ലി ബേസ്ഡ് ഓൺ ദ ഹ്യൂമൻ ലൈഫ്, ദ വേരിയസ് ആസ്പെക്ട്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് ഇസ് നോൺ ആസ് ഹ്യൂമനിസം. ഒരു ഹ്യൂമൻ ലൈഫായിട്ട് ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളതിനെയൊക്കെയാണ് നമ്മൾ ഹ്യൂമനിസം എന്ന് പറയുന്നത്. ദിസ് ന്യൂ സ്പിരിറ്റ് ഓഫ് ഹ്യൂമാനിസം ഗോട്ട് ടു ഇൻസ്പയർ ദ തോട്ട്സ് ബേസ്ഡ് ഓൺ യൂണിവേഴ്സ് ആൻഡ് ഹ്യൂമൻ ലൈഫ്. ഈ ഒരു പുതിയൊരു ന്യൂ സ്പിരിറ്റ് ഓഫ് ഹ്യൂമാനിസം ഉണ്ടായപ്പോൾ തന്നെ എന്താണ് കൂടുതൽ യുണീക്ക് ആയിട്ടുള്ള തോട്ട്സ് ഒക്കെ ഉണ്ടാവാൻ തുടങ്ങി. എന്തിനെ ബേസ് ചെയ്തിട്ടായിരുന്നു യൂണിവേഴ്സും ഹ്യൂമൻ ലൈഫും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ യുണീക്ക് ആയിട്ടുള്ള തോട്ട്സ് ഒക്കെ ഉണ്ടാവാൻ തുടങ്ങി. Thus, humanism promoted the reasoning and the spirit of inquiry. ഹ്യൂമനിസം എന്തൊക്കെയാണ് പ്രൊമോട്ട് ചെയ്തത്? അത് യുക്തിചിന്തയെയും പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള എന്താണ് കണ്ടെത്തലുകളും ഇൻഫർമേഷൻസും ഗ്യാതറിങ്സിനെയൊക്കെ എന്താണ് അത് പ്രൊമോട്ട് ചെയ്തു. കോൺസിക്വൻ്റ്ലി എ ന്യൂ അവേക്കനിങ് ഇൻ ഓൾ ദ സ്ഫിയേഴ്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് വാസ് വിസിബിൾ ഇൻ യൂറോപ്പ് ആൻഡ് ദിസ് ഇസ് കോൾഡ് ആസ് റിനൈസൻസ്. ഫ്രണ്ട്സ്, ദറ്റ്സ് ആൾ ഫോർ ടുഡേയ്സ് ക്ലാസ്. Now let's take a quick recap of things that we learned today. First, we studied about what was Hagia Sophia and where it was situated, that is Constantinople. Then we studied why people in Constantinople migrated to Italy and also the concepts of Renaissance. Friends, if you like my videos, please like, share and subscribe to my channel and also press the bell icon near to the subscribe button to get notified when I post new videos and also comment down if you have any suggestions. It's Nyandi, your buddy for learning. Bye-bye.